சகோதர சகோதரிகளே, நாம் இன்று நமது பாதுகாவலருடைய திருநாளை சிறப்பிக்கின்றோம். இந்த லாக்டவுன் காலகட்டத்தில் ஆன்லைன் வழியாக உங்கள் ஒவ்வொருவருக்கும் திருநாள் நல்வாழ்த்துக்களை கூறிக்கொள்கிறேன். இந்த செபஸ்தியாருடைய பரிந்துரையால் உங்கள் ஒவ்வொருவருக்கும் அனைத்து ஆசீர்வாதங்களும் இறைவன் தரட்டும் என்று வேண்டுகிறேன், வாழ்த்துகிறேன். முதல் பேதுரு 5:7-8 இறைவார்த்தியில நாம் வாசிக்கின்றோம். உங்கள் கவலைகளை எல்லாம் அவரிடம் விட்டுவிடுங்கள், ஏனென்றால் அவர் உங்களிடம் கவலை கொண்டுள்ளார் என்கிறார் ஆண்டவர். அது மட்டுமல்ல, அருமை தெளிவோடு விழிப்பாயிருங்கள், ஏனென்றால் அலகை எப்பொழுது உங்களை விழுங்கலாம் என்று கர்ஜிக்கும் சிங்கம் போல் காத்து கொண்டிருக்கின்றது என்று சொல்லி ஞானத்தோடும் விவேகத்தோடும் செயல்பட வேண்டும் என்று இந்த நாளிலே இறைவன் அறிவூட்டுகின்றார் என்பார்ந்தவர்களே. ஏனென்று சொன்னால் அறிவு தெளிவோடு விழிப்பாக இருக்க வேண்டும். நம்மளது வார்த்தைகள், சிந்தனைகள், செயல்பாடுகள் அனைத்துமே விழிப்பான அறிவு தெளிவோடு இருக்கின்ற செயல்பாடுகளாக இருக்கின்ற பொழுது ஆசீர்வாதத்தை பெறுகிறோம். நம்பிக்கையோடு ஆண்டவரிடம் வருவோம். கண்டிப்பாக நமது கவலைகளை எல்லாம் மாற்றுகின்றவராக இருக்கிறார் நமது ஆண்டவர் என்ற உண்மையோடு திருப்பலியிலே பங்கு பெறுவோம். செய்து போல தவறுகளை எல்லாம் ஆண்டவரிடம் அர்ப்பணித்து மன்றாடுவோம். கண்டிப்பாக அந்த இறைவன் நம்மை ஆசீர்வதிப்பார். இந்த ஆன்லைன் வழியாக இந்த திருப்பலியிலே பங்கு கொண்டிருக்கின்ற உங்கள் ஒவ்வொருவருக்கும் அனைத்து ஆசீர்வாதங்களையும் இறைவன் தருவார் என்பதிலே சந்தேகமில்லை. இந்த திருப்பலியிலே சிறப்பாக ஆன்லைன் வழியாக பார்த்து கொண்டிருக்கின்ற உங்களது குடும்பங்களுடைய கருத்துக்கள் நிறைவேறும்படியாக ஜெபிக்கின்றேன். அத்தோடு சேர்ந்து இந்த நாளிலே சும்மா கருத்துப்படி செபஸ்தியாருக்கு நன்றி பலியாகவும், ரஃபேல் கருத்துப்படி நன்றி பலியாகவும், பிறந்தநாள் நன்றி பலியாகவும், ரோஸ்லி கருத்துப்படி எட்வர்டு ஆன்மலை பார்ட்டிக்காகவும், பிரான்சிஸ் பிரிட்டோ கருத்துப்படி நெவின் பிரிட்டோ பிறந்தநாள் நன்றி பலியாகவும், டெய்சி துரராஜ் கருத்துப்படி நன்றி பலியாகவும், அம்ப்ரோஸ் கருத்துப்படி அனைத்து கருத்துக்களுக்காகவும், அலெக்ஸ் மேரி கருத்துப்படி நன்றி பலியாகவும், டொமினிக் கால்வின் ரவீனா கருத்துப்படி நன்றி பலியாகவும், ராபர்ட் டோன் போஸ்கோ கருத்துப்படி உடல்நல சுகத்திற்காகவும் நன்றி பலியாகவும், மரியதாஸ் கருத்துப்படி நன்றி பலியாகவும், எழில் ரோஸ்னி கருத்துப்படி கருத்துக்கள் நிறைவேறும்படியாகவும், அலெக்ஸ் மேரி கருத்துப்படி இன்னாசியம்மாள் ரத்தனசாமி இவருடைய ஆண்மலை பார்ட்டிக்காகவும், சபரியம்மா கருத்துப்படி நல்ல உடல்நல சுகத்திற்காகவும், செபாஸ்டியன் ஆரோக்கியராஜ் லில்லி ரஞ்சிதம் கருத்துப்படி நன்றி பலியாகவும், பீட்டர் பிரின்சி கிருஷ்ணா கருத்துப்படி சபஸ்தியாருக்கு நன்றி பலியாகவும், வின்சென்ட் கருத்துப்படி சபஸ்தியாருக்கு நன்றி பலியாகவும், சேகர் கருத்துப்படி நன்றி பலியாகவும், செபாஸ்டியன் பிரேமா கருத்துப்படி
திரும் 25வது திருமண நாள் நிரூபிதியாகவும் மேரி கருத்துப்படி வீடு வேலை தங்கதத்தில் நடக்கக்கூடியவர்களுக்காகவும் மரியன் தாமஸ் கருத்துப்படி குடும்பத்திலிருந்து போன நீத்த ஆன்மாக்களுக்காகவும் ஆண்டனி குடும்பம் கருத்துப்படி நன்றி பலியாகவும் அலெக்சாண்டர் கருத்துப்படி நன்றி பலியாகவும் செல்வராஜ் அருள் மேரி கருத்துப்படி நன்றி பலியாகவும் மேரி கருத்துப்படி அல்போன்ஸ் மேரி நீலிப்பாறையுடைய ஆன்மலை பாட்டிக்காகவும் மேரி கருத்துப்படி சித்திரை குடும்பத்தினர் இருந்து போன நீத்த ஆன்மாக்களுக்காகவும் அரக்சாமி சகராஜ் கருத்துப்படி நன்றி பலியாகவும் டேவிட் நம்பாடன் குடும்பத்தினர் கருத்துப்படி குடும்பத்தில் அனைத்து நன்மைக்காகவும் சாந்தகுமாரி லில்லி ரோஷன் ஜெனிஃபர் சானா சாரா கருத்துப்படி நன்றி பலியாகவும் லாரன்ஸ் பிரீதி எய்டன் கருத்துப்படி நன்றி பலியாகவும் லூயிஸ் கடை வீட்டு கருத்துப்படி அனைத்து கருத்துக்களுக்காகவும் பவிலினா கருத்தப்படி நன்றி பலியாகவும் எட்வின் லியோ மாங்காவ் கருத்தப்படி நன்றி பலியாகவும் ஜோசப் கருத்தப்படி நன்றி பலியாகவும் ஜிஸ்ஸி கருத்தப்படி நன்றி பலியாகவும் நிதா மாங்காவ் கருத்தப்படி நன்றி பலியாகவும் கிறிஸ்டபர் ஜோதி நோயல் கருத்தப்படி நன்றி பலியாகவும் நல்ல உடல் நல்ல சுகத்திற்காகவும் பிலோமினா குடும்பத்தினர் கருத்தப்படி நன்றி பலியாகவும் நல்ல ஆரோக்கியத்திற்காகவும் சிறிஜன் ஜெஸ் ஜெசிமோல் கருத்தப்படி நன்றி பலியாகவும் ஜஸ்டின் மோனா கருத்தப்படி நன்றி பலியாகவும் அந்தோனி முத்து கட்சி கூட கருத்தப்படி அனைத்து கருத்துக்களுக்காகவும் ஜோன்சன் லிரிட் கருத்தப்படி அனைத்து கருத்துக்களுக்காகவும் பாலக்காட் சிட்மேன்ஸ் கருத்தப்படி சிஸ்டர் ஜம்மாவுடைய அன்மலை பாட்டிக்காகவும் சிஸ்டர் ஜோசபின் கருத்தப்படி நன்றி பலியாகவும் பாலக்காட் சிஸ்டர்ஸ் கருத்தப்படி சிஸ்டர் ஜம்மாவுடைய அன்மலை பாட்டிக்காகவும் நேரி கருத்தப்படி தியாகராஜனுடைய உடல்நல சுகத்திற்காகவும் ஆண்டனி பிரரா கருத்தப்படிய சமஸ்தியாருக்கு நன்றியாகவும் இந்த நாளில் திருப்பலிக்கு வந்திருக்கின்ற உங்கள் ஒவ்வொருவருடைய கருத்துக்கள் நிறைவேறபடியாகவும் இந்த ஆன்லைன் வழியாக இந்த திருப்பலியிலே பங்கெடுத்துக் கொண்டிருக்கின்ற அனைத்து நபர்களுடைய கருத்துக்களுக்காகவும் அனைத்து உபகாரிகளுக்காகவும் நமது மறை மாவட்டத்திற்காகவும் அனைத்து அருள் தந்தையர்களுக்காகவும் அனைத்து அருள் சகோதரிகளுக்காகவும் இந்த திருப்பலியிலே சிறப்பாக அர்ப்பணித்து ஜெபிப்போம். அனைவரும் எழுந்து நிற்போம். எல்லாம் வல்ல இறைவனிடமும் Thank you.
கிருணம்மை வேண்டுகின்றோம். உம்முடைய வரை சாட்சியான மனது சிபிஸ்தியாரின் சிறந்த எடுத்து காட்டால் நாங்கள் தூண்டப்பெற்றுள்ளோம். இவ்வாறு மனிதருக்கு கீழ்ப்படிவதை விட உமக்கே கீழ்ப்படிய கற்றுக்கொள்ளும் மனதுரிமை பெற எங்களுக்கு அருள் புரிவீராமே. உம்மோடு தோயாமையின் ஒன்றி இறைவனாயின் என்றும் வாழ்ந்து அடிசையில் நீங்கள் ஆண்டவர் இயேசு கிறிஸ்து வழியாக உம்மை மன்றாடுகின்றோ. വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്ന് മൂന്നാം അധ്യായം 14 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. വത്സല സഹോദരരെ, നീതിക്ക് വേണ്ടി കഷ്ടതകൾ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. അവരുടെ ഭീഷണി നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ അസ്വസ്ഥരാകുകയും വേണ്ട. ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. നിങ്ങൾക്കുള്ള പ്രത്യാശയെപ്പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്ന ഏവരോടും മറുപടി പറയാൻ സദാ സന്നദ്ധരായിരിക്കുവിൻ. എന്നാൽ അത് ശാന്തതയോടും ബഹുമാനത്തോടും കൂടി ആയിരിക്കട്ടെ. നിങ്ങളുടെ മനസ്സാക്ഷിയെ നിർമ്മലമായി സൂക്ഷിക്കുവിൻ. ക്രിസ്തുവിലുള്ള നിങ്ങളുടെ നല്ല പെരുമാറ്റത്തെ ദുഷിച്ച് പറയുന്നവർ അങ്ങനെ ലജ്ജിതരായിത്തീരും. നന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുന്നതാണ് ദൈവഹിതമെങ്കിൽ അതാണ് തിന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുക എന്നതിനേക്കാൾ നല്ലത്. കർത്താവിന്റെ വചനം. ദൈവത്തിന് നന്ദി. പ്രതിവചന സങ്കീർത്തനം. സർവഭയങ്ങളിലും നിന്ന് കർത്താവ് എന്നെ മോചിപ്പിച്ചു. സർവഭയങ്ങളിലും നിന്ന് കർത്താവ് എന്നെ മോചിപ്പിച്ചു. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും. അവിടുത്തെ സ്തുതികൾ എപ്പോഴും എന്റെ അധരങ്ങളിൽ ഉണ്ടായിരിക്കും. കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ. സർവഭയങ്ങളിലും നിന്ന് കർത്താവ് എന്നെ മോചിപ്പിച്ചു. എന്നോടത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവേ. നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരം വരളി. സർവഭയങ്ങളിലും നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. സർവഭയങ്ങളിലും നിന്ന് കർത്താവ് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു. എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. സർവഭയങ്ങളിലും നിന്ന് കർത്താവ് എന്നെ മോചിപ്പിച്ചു. കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയം അടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. സർവഭയങ്ങളിലും നിന്ന് കർത്താവ് എന്നെ മോചിപ്പിച്ചു. സർവഭയങ്ങളിലും നിന്ന് കർത്താവ് എന്നെ മോചിപ്പിച്ചു. ഇരണ്ടാം വാസകം. തിരുത്തൂതർ പൗൽ കൊരിന്ത്യർക്ക് എഴുതിയ മുതൽ തിരുമുഖത്തിലിരുന്ന് വാസകം. பிரிவு 12 இறை வார்த்தைகள் 12 முதல் 14 மற்றும் 27. சகோதர சகோதரிகளே, உடல் ஒன்றே, உறுப்புகள் பல. உடலின் உறுப்புகள் பலவாயினும் உடல் ஒன்றாயிருப்பது போல கிறிஸ்துவும் இருக்கிறார். ஏனெனில் யூதரானாலும் கிரேக்கரானாலும் அடிமைகளானாலும் உரிமை குடிமக்களானாலும் நாம் எல்லாரும் ஒரே தூய ஆவியால் ஒரே உடலாய் இருக்கும்படி திருமுழுக்கு பெற்றோம். அந்த ஒரே ஆவியை பானமாகவும் பெற்றோம். உடல் ஒரே உறுப்பால் ஆனது அல்ல, பல உறுப்புகளால் ஆனது. நீங்கள் கிறிஸ்துவின் உடல், ஒவ்வொருவரும் அதன் தனித்தனி உறுப்புகள். ஆண்டவரின் அருள் வாக்கு.
ഈ ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. ഒരു നാണയത്തൊട്ടിനെ രണ്ട് കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിലൊന്നുപോലും നിലം പതിക്കുകയില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മളിപ്പോൾ സഹനങ്ങളുടെ മേൽ സഹനത്തിന്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഒരു വശത്ത് കൊറോണ ഒമിക്രോൺ എന്ന ഭീകരമായ വൈറസുകൾ നമ്മെ കീഴടക്കുന്നു, മറുവശത്ത് മതപീഡകൾ നമ്മെ മുറുക്കുന്നു. ഈ രണ്ട് പിരിമുറുക്കത്തിന് ഇടയിലുമാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും കത്തോലിക്ക സഭ എന്നും സമ്പന്നമാണ്. കാശുകൊണ്ടല്ല കത്തോലിക്ക സഭ സമ്പന്നമായിരിക്കുന്നത്. കത്തോലിക്ക സഭയെ അലങ്കരിക്കുവാനായി ചോര ചിന്തിയ ഒത്തിരി രക്തസാക്ഷികളുണ്ട്. ക്രിസ്തുവിന് വേണ്ടി ജീവിച്ച ഒത്തിരിയധികം വിശുദ്ധരുണ്ട്. വിശുദ്ധരുടെ ഐക്യത്തിലൂടെയാണ് സഭ സമ്പന്നമായിരിക്കുന്നത്. സ്വന്തം തെറ്റുകൾ പോലും ഏറ്റുപറയാൻ മടിക്കുന്ന കാലഘട്ടത്തിൽ മനുഷ്യരുടെ ഇടയിൽ സ്വന്തം തെറ്റ് ഇല്ലായിരുന്നിട്ട് പോലും ജീവൻ വെടിയുവാൻ ധൈര്യം കാണിച്ചവരാണ് വിശുദ്ധർ. അതില് പ്രധാനിയാണ് നമ്മുടെ വിശുദ്ധ സെബാസ്റ്റ്യാനോസ്. എന്തുകൊണ്ടാണ് വിശുദ്ധ സെബാസ്റ്റ്യാനോസിനെ പ്രധാനി എന്ന് പറയാൻ കാരണം? ഒരിക്കല് അവനെ 50 കൊല്ലം വിധിച്ചു. അവൻ മരണശിക്ഷ ഏറ്റുവാങ്ങുകയാണ്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് അവന് ദൈവം ജീവൻ വീണ്ടും തിരികെ കൊടുക്കുന്നു. കർത്താവിന് വേണ്ടി ഞാൻ ഒരിക്കലും സഹിച്ചല്ലോ, എനിക്കിത് മതി എന്നല്ല വിശുദ്ധ സെബാസ്റ്റ്യാനോസ് ചിന്തിച്ചത്. ഇനിയും മരണം വരെയും എനിക്ക് കർത്താവിന് വേണ്ടി പോരാടണമെന്നാണ്. അവനറിയാമായിരുന്നു എവിടെയാണ് സമ്പാദിക്കേണ്ടതെന്ന്. ഇവിടെയല്ല, ഇവിടെ സമ്പാദിച്ചു കഴിഞ്ഞാല് ആ സമ്പാദ്യം നശ്വരമായിരിക്കും എന്നറിയാന്നുള്ളത് കൊണ്ടായിരിക്കാം വിശുദ്ധ സെബാസ്റ്റ്യാനോസ് രക്തസാക്ഷിത്വ മകുടം ചൂടുന്നത് വരെ ആ രക്തസാക്ഷിത്വത്തിന് വേണ്ടി അധ്വാനിക്കുകയായിരുന്നു. വെറുതെയല്ല, ധീരതയോടെ, ആർക്കും ഭയക്കാതെ ധീരതയോടെ അധ്വാനിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, എവിടെയായാലും ഏത് ലോകത്തിലായാലും നമ്മൾ എപ്പോഴൊക്കെയാണോ സത്യത്തിന് വേണ്ടി നിലനിൽക്കുന്നത്, സത്യം നമ്മളെ വിളിച്ചു പറയുന്നത്, അപ്പോൾ നമ്മുടെ പിന്നിലെ ഒരു വാള് ഇങ്ങനെ തൂങ്ങി നിൽപ്പുണ്ട്. ഡയോക്ലെഷ്യസിന്റെ വാള് എന്ന് പറയുന്നത് പോലെ ഒരു നൂലിൽ കെട്ടിയ ഒരു വാള് തലയുടെ മുകളിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയായിരിക്കും. എപ്പോൾ വേണമെങ്കിലും അത് നമ്മുടെ തലയ്ക്കുള്ളിലൂടെ ഛേദിച്ച് അകത്തേക്ക് ഇറങ്ങണം. പക്ഷേ ഈ വാളിനെ ഭയക്കാതെ അതെപ്പോൾ വേണമെങ്കിലും വീണുപോട്ടെ, എനിക്കിത് സാരമില്ല എന്ന് ചിന്തിക്കുന്നവർ എന്ന് പറയുന്നവരാണ് രക്തസാക്ഷിത്വ മകുടം ചൂടുന്നവർ. ബൈബിൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം വിശുദ്ധ സ്നാപക യോഹന്നാൻ. സ്നാപകൻ അറിയാമായിരുന്നു സ്നാപകൻ ചെയ്യുന്ന കാര്യത്തിന് സത്യം സത്യമായി മുഖത്ത് നോക്കി വിളിച്ചു പറയുന്നതിന് ലഭിക്കാൻ പോകുന്നത് പൊന്നാടയോ മറ്റ് അനുമോദനമോ അല്ല, മരണമാണെന്ന്. എന്നാലും അല്പം പോലും ശങ്കിക്കാതെ സ്നാപകൻ വിളിച്ചു പറയുകയാണ് സത്യം. ധൈര്യമായിട്ട് ആ മരണത്തെ പിടുകയാണ്. അതുപോലെ തന്നെയാണ് വിശുദ്ധ സെബാസ്റ്റ്യാനോസ് ഒത്തിരി പേരെ രക്ഷിക്കാൻ നോക്കി. ദൈവത്തെ വിട്ടുപേക്ഷിക്കും എന്നുള്ളവരെ, സാധാരണ വിശ്വാസം, ബലഹീനമായ വിശ്വാസമുള്ള ഒത്തിരി തടവുകാരെ വിശുദ്ധ സെബാസ്റ്റ്യാനോസ് തടവറയിൽ പോയി കണ്ട് അവരുടെ മനസ്സ് മാറാതിരിക്കാൻ, കർത്താവിനെ മുറുകയിൽ പിടിക്കാൻ വേണ്ടി അധ്വാനിച്ച് ഒത്തിരി പേരെ രക്തസാക്ഷികളായി കർത്താവിന് നേടിക്കൊടുത്തിട്ട് അവസാനം തന്റെ ഊഴം വന്നപ്പോഴും ആ ധീരതയോടെ ആ രക്തസാക്ഷിത്വം ഏറ്റുപറഞ്ഞു.
ഏറ്റു പറയുകയാണ്. ആരാണ് ഈ വിശുദ്ധർ, ആരാണ് ഈ രക്തസാക്ഷികൾ നമുക്ക് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, നമുക്ക് അവ നക്ഷത്രങ്ങളാണ്. മൂന്ന് രാജാക്കന്മാര് ഒരു നക്ഷത്രത്തെ നോക്കിക്കൊണ്ട് യേശുവിന്റെ പുൽക്കൂടിലേക്ക് വരികയാണ്, യേശുവിനെ കണ്ടെത്തുകയാണ്. ഒരു ഉറപ്പുമില്ലായിരുന്ന ഒരു നക്ഷത്രം നോക്കിക്കൊണ്ട് മൂന്ന് രാജാക്കന്മാർക്ക് യേശുവിന്റെ അടുത്തെത്താൻ സാധിച്ചുവെങ്കിൽ ഇതാ നമ്മുടെ മുൻപില് ഒത്തിരി പേര് സ്വന്തം ജീവൻ നൽകിക്കൊണ്ട് സാക്ഷ്യമാക്കിക്കൊണ്ട് ഉണ്ട് നമ്മുടെ മുൻപിലായിട്ട്. ക്രിസ്തുവിന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ ഇതാണ് വഴി, ഇതിലെ വരിക, ഞങ്ങളെ നോക്കി യാത്ര ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി രക്തസാക്ഷികൾ നമ്മുടെ മുൻപിലുണ്ട്. നമ്മൾ എപ്പോഴാണോ ഈ രക്തസാക്ഷികളെ അനുഗമിക്കുക, അപ്പോൾ നമ്മൾ ക്രിസ്തുവിലേക്ക് എത്തിപ്പെടുകയാണ്. ആദ്യം പറഞ്ഞ ഒരു സമ്പാദ്യമുണ്ട്, കത്തോലിക്ക സഭ സമ്പാദനമായിരിക്കുന്ന ഈ സമ്പാദ്യം. നമ്മളും ഇപ്പോൾ നെട്ടോട്ടമാണ്, മിക്കവാറും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓട്ടമാണ് സമ്പാദിക്കുവാനുള്ള. പറയുന്ന കേട്ടിട്ടുണ്ട്, ഒരു ചിലരൊക്കെ സമ്പാദിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നു, ചിലർ ജീവിക്കാൻ വേണ്ടി സമ്പാദിക്കുന്നു. ഈ സമ്പാദിക്കാൻ വേണ്ടി ജീവിക്കുന്നവര് സമ്പാദിച്ച് സമ്പാദിച്ച് ജീവിതത്തിന്റെ ഒരു അവസാന ഘട്ടമുണ്ട്. എല്ലാത്തിൻ്റെയും എല്ലാം സമ്പാദിച്ച് ടയർഡായിരിക്കുന്ന ഒരവസ്ഥ. അപ്പോഴാണ് അവർ ചിന്തിക്കുക, എന്താണ് ഞാൻ നേടിയത് ഈ കാലഘട്ടത്തിൽ. ഒരു ചിലരുണ്ട് പ്രാർത്ഥിക്കാൻ വരും. എപ്പോഴാണ് കർത്താവിന്റെ അടുത്തേക്ക് വരിക? ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും വിഷമങ്ങളും വേദനകളും ദുഃഖങ്ങളും താങ്ങി നിൽക്കാൻ സാധിക്കാതെ വീണ് പോകും എന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ എന്നിട്ട് നേരെ ദേവാലയത്തിൽ വന്നിട്ട് കർത്താവിന്റെ മുൻപില് ഒരു എഫും തുറന്ന വശത്തുപോലെ വിഷമങ്ങളും വേദനകളും എല്ലാം ഇങ്ങനെ കൊട്ടിപ്പിടിക്കുകയാണ്. കർത്താവിന് തിരിച്ച് സംസാരിക്കാൻ പോലും അവസരം കൊടുക്കാതെ, അവനെ ഒന്ന് കേൾക്കാതെ സ്വന്തം ദുഃഖങ്ങളും വിഷമങ്ങളും ഇങ്ങനെ കൊട്ടിപ്പിടിക്കുകയാണ്. എവിടെയാണ് കർത്താവിന് ഒരു മറുപടി കൊടുക്കാൻ സാധിക്കുക? അതുകൊണ്ടായിരിക്കാം നമ്മിൽ പലരുടെയും പ്രാർത്ഥനകള് വ്യർത്ഥമായി പോവുക. പക്ഷേ വിശുദ്ധർ കാണിച്ചു തരുന്നു നമ്മൾ കർത്താവിലേക്ക് തിരിയേണ്ടത്. ആ നക്ഷത്രങ്ങൾ കാണിച്ചിരുന്ന മാർഗമുണ്ട്, ജീവിതത്തിലെ വിഷമങ്ങളും വേദനകളും വരുമ്പോഴല്ല, ഏതവസ്ഥയായിരുന്നാലും ജീവിതത്തിലെ ഓരോ നിമിഷവും കർത്താവിന്റെ കരമിങ്ങനെ മുറുകെ പിടിച്ചോളണം. ഒരിക്കല് ഒരു കുഞ്ഞ് തന്റെ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ ഞാനിങ്ങനെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നരകത്തിലേക്ക് പോകുമോ? അപ്പോൾ അമ്മ പറഞ്ഞു, തീർച്ചയായും മോനെ നീ തെറ്റ് കൂടുതൽ ചെയ്യുകയാണെങ്കിൽ നരകത്തിലേക്ക് പോകും, സംശയമൊന്നുമില്ല. അപ്പോൾ ആ കുഞ്ഞിങ്ങനെ മറുപടി പറഞ്ഞു, ഇല്ലമ്മേ ഞാൻ നരകത്തിൽ പോകത്തില്ല. അവൾ അമ്മ ചോദിച്ചു, ആ അപ്പോ അമ്മ ചോദിച്ചു, അതെന്താണ് നരകത്തിൽ പോകാത്തത്? അപ്പൊ കുഞ്ഞു പറഞ്ഞു, എങ്ങാനും എന്റെ കർത്താവിനെ നരകത്തിലിടുകയാണെങ്കിൽ ഞാൻ അമ്മയ്ക്ക് ഒറ്റപ്പിടിച്ചിരിക്കും. നരകത്തിൽ പോവുകയാണെങ്കിൽ ഞാൻ അവിടെ കിടന്ന് കരയും, എനിക്ക് എന്റെ അമ്മയെ കാണണം. അപ്പോൾ എന്റെ കരച്ചിൽ കേട്ട് ഗതി കേട്ട് എന്റെ കർത്താവ് എന്റെ അമ്മയുടെ അടുത്തേക്ക് എന്നെ കൊണ്ടുവരുമെന്ന്. നമ്മുടെ പല വിശുദ്ധരും നമ്മോട് പറയുന്ന ഒരു പാഠം ഇങ്ങനെയുമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിതാ ബാധ്യസ്ഥ വഹിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരിക്കലും നിങ്ങളെ അനുഗ്രഹിക്കാൻ സാധിക്കുകയില്ല, പക്ഷെ കർത്താവിന്റെ വശത്തിരുന്നുകൊണ്ട് വലത് ഭാഗത്തിരുന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് മാധ്യസ്ഥം വഹിക്കാൻ സാധിക്കും. ഒരു ആഫ്രിക്കൻ ചെറു സംഭവം, അതായത് ആഫ്രിക്കയിലെ ഏതോ ഒരു ഗോത്രത്തിനിടയ്ക്ക് നടക്കുന്ന ഒരു സംഭവമാണ്. പിറന്നു വീണ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് കുഞ്ഞിന്റെ അപ്പൻ ഹോര വനത്തിന് ഉള്ളിലേക്ക് പ്രവേശിക്കും. അവിടെ വെച്ച് ആരും കാണാത്ത ഒരു സ്ഥലത്ത് ആ കുഞ്ഞിനെ കിടത്തും. ആ കുഞ്ഞിനെ കിടത്തിയിട്ട് ഈ അപ്പൻ മാറി നിൽക്കുകയായിരിക്കും. ഈ കുഞ്ഞ് രാത്രിയില് ആ വനത്തിലുള്ള ഭീകരമായ മൃഗങ്ങളുടെ കരച്ചിലും മറ്റെല്ലാ ശബ്ദങ്ങളും കേട്ട് ഭയന്ന് നിലവിളിക്കും. അവസാനം നിലവിളി കേട്ട് കേട്ട് ആ കുഞ്ഞിന് ആ നിലവിളി ഒരു മുത്തരി അല്ലാതാകും, ആ ഭയം അങ്ങനെ മാറിക്കിട്ടും. അപ്പോൾ രാവിലെ കണ്ണീർ നോക്കുമ്പോഴത്തേക്കും ആ കുഞ്ഞ് കാണുന്ന കാഴ്ച അല്പം മാറി തന്നെ നോക്കി നിൽക്കുന്ന തന്റെ അപ്പനെയാണ്. നമ്മുടെ ക്രൈസ്തവ ജീവിതവും നമ്മുടെ ജീവിതവും ഇത് തന്നെയാണ്. നമ്മുടെ അപ്പൻ ഇങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ അല്പം മാറ്റി നിർത്തിക്കൊണ്ട് ഒത്തിരി ഗർജനങ്ങള് നമുക്ക് ചുറ്റും വരും. നമ്മൾ ആ ഗർജനങ്ങളെ എങ്ങനെയാണ് നേരിടുന്നത് എന്ന് കാണുവാൻ വേണ്ടി വിശുദ്ധർ നെഞ്ചുറപ്പോടെ ആ ഗർജനങ്ങളെ നേരിടും. എന്ത് അമ്പായാലും എന്ത് വാളായാലും ഏത് തീയായാലും ഏത് ജലമായാലും അവർക്കതൊന്നുമല്ല, അവർക്കത് രക്ഷയിലേക്കുള്ള പടി മാത്രമാണ്. അവർ അവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് അവരുടെ സമ്പാദ്യം കൂട്ടാൻ ശ്രമിക്കും.
നമ്മൾ ഇന്ന് നമ്മുടെ വിശുദ്ധ സംസിരൂസിന്റെ കത്തീഡ്രലിൽ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഞാനിവിടെ ചാർജ് എടുത്ത മുതൽ ഒരു അമ്മ മിക്കവാറും ദിവസം എന്നെ കാണുമ്പോൾ പറയാറുണ്ട്, അച്ഛ നമ്മുടെ കത്തീഡ്രലിലെ തിരുനാളിന് ഒത്തിരി പേര് കാണും, അച്ഛൻ കണ്ടിട്ടില്ലല്ലോ. ഞാൻ പറയും, ഞാൻ കണ്ടിട്ടില്ല. ആൾക്കാരെ പല പല ഭാഗത്തു നിന്ന് വരും. അപ്പോൾ അച്ഛൻ്റെ കാര്യം ചെയ്യണം, അച്ഛനെ പ്രസംഗിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ പറയണം. നമ്മുടെ സബസ്റ്റിയാനോസ് ഭയങ്കര ശക്തിയുള്ള വിശുദ്ധനാണ്. ഈ ശക്തി കാണുവാൻ വേണ്ടി അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ട് ഒത്തിരി പേരാണ് വരികയെന്ന്. ഞാൻ ആദ്യം ഒരു നൊവേന ചൊല്ലിയപ്പോഴത്തേക്കും ഇത് പറഞ്ഞില്ല. ആ അമ്മ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും എന്നോട് പറഞ്ഞു, അച്ഛ അച്ഛൻ ഈ സംഭവം പറഞ്ഞില്ല. ഇന്ന് നമ്മളിതാ ഇവിടെ തിരുനാൾ ആഘോഷിക്കുകയാണ്, ആളും ആരവവും ഒന്നുമില്ലാതെ ഉറങ്ങിയ അവസ്ഥയിൽ. പക്ഷേ നമ്മുടെ വിശ്വാസം ജ്വലിക്കണം എന്ന ആഗ്രഹത്തോടെ ഒത്തിരി പേരെ അവരുടെ ഈ ഒരു ആഗ്രഹം വിശുദ്ധ സബസ്റ്റിയാനോസിന്റെ അടുത്തേക്ക് വരണമെന്നും ഒരു നോക്ക് കാണണമെന്നുമുള്ള അവരുടെ ആഗ്രഹം സാധിക്കാതെ വെമ്പുകയാണ്. ഒത്തിരി പേര് വന്നിട്ട് അവരുടെ പ്രതീക്ഷകൾ അറ്റ് അവർക്ക് ആഗ്രഹിച്ച ഒന്നും ലഭിക്കാതെ തിരികെ പോവുകയാണ്. ഇപ്പോൾ ആഡംബരം ആഘോഷവും ഒന്നുമില്ലെങ്കിലും വിശുദ്ധ സബസ്റ്റിയാനോസ് നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് വേണ്ടി എപ്പോഴും കർത്താവിന്റെ മുൻപില് മാധ്യസ്ഥം വഹിക്കുകയാണ്. നമ്മുടെ ജീവിതത്തില് ഓരോ അമ്പുകളേറുമ്പോൾ, പല പല വാക്കുകളിലൂടെയുള്ള അമ്പുകളേറുമ്പോൾ, നമുക്ക് താങ്ങാൻ പറ്റാത്ത ദുഃഖങ്ങള് ഏറുമ്പോൾ, തീർച്ചയായും നമുക്ക് വന്നിരുന്ന് ആശ്വാസം കണ്ടെത്താൻ സാധിക്കുന്ന ഏറ്റവും വലിയ മനോഹരമായ ഇടമാണ് ഈ ദേവാലയം. നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ടും വിശുദ്ധ സബസ്റ്റിയാനോസിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. അവൻ നമുക്ക് വേണ്ടി എപ്പോഴും 24/7 ഒരു നിമിഷം പോലും തളരാതെ ഉറങ്ങാതെ കർത്താവിന് മുമ്പില് മാധ്യസ്ഥം വഹിക്കുകയാണ്. അതിന് അടയാളമാണ്, അത് ഉത്തരമാണ് ഇവിടെ നടക്കുന്ന എണ്ണമറ്റ അത്ഭുതങ്ങൾ. അത് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ വന്നു പോകുന്ന എണ്ണാൻ സാധിക്കാത്ത വിധമുള്ള ആൾക്കാർ. രാവും പകലും വിശുദ്ധ സബസ്റ്റിയാനോസിനെ കാണാൻ വരുന്ന ആൾക്കാർ. സാധാരണ വിശ്വാസത്തിലൂടെ, സാധാരണ കണ്ണുകളിലൂടെ നമുക്കും അത് കാണാൻ സാധിക്കും. ഈ കാണാൻ സാധിക്കുന്ന ഈ സബസ്റ്റിയാനോസിന്റെ വിശ്വാസം നമ്മളെ കുടുംബങ്ങളിലേക്ക് കൊണ്ടുപോകണം. നമ്മൾ മാത്രം വശിരുന്നാൽ പോയാൽ, നമ്മളുടെ ജീവിതങ്ങളിലേക്ക് ഇത് കൊണ്ടുപോകണം, കുടുംബങ്ങളിലേക്ക് എടുത്തു കൊണ്ടുപോകണം. നമ്മുടെ കുടുംബങ്ങള് ഒരിക്കലും ഇരുളാകാതിരിക്കട്ടെ. പ്രാർത്ഥനയില്ലാതെ, വിശ്വാസമില്ലാതെ, പ്രാർത്ഥിക്കാൻ സമയമാകാതെ കുടുംബത്തിലെ വിളക്കുകൾ കെട്ടുപോവുകയാണ്. ഒരിക്കലും അനുവദിക്കരുത് നമ്മുടെ കുടുംബത്തിലെ വിളക്കുകൾ കെട്ടിപ്പോകുവാൻ. വിശുദ്ധന്മാരുടെ മാധ്യസ്ഥം യാചിക്കുക, കർത്താവിന്റെ കരം മുറുകെ പിടിക്കുക. എല്ലാറ്റിനും ഉപരിയായിട്ട് സ്വന്തം ലാഭം നോക്കാതെ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുവാൻ തയ്യാറായ സൈന്യാധിപനായ വിശ്വസിനോസിന്റെ മാധ്യസ്ഥം നമുക്ക് എല്ലാവർക്കും യാചിക്കാം. വിശുദ്ധന്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ വരുമാറാകട്ടെ. കർത്താവ് അതുവഴി നമ്മെ എല്ലാവരെയും ഒത്തിരി അധികമായി ആശീർവദിക്കുന്നു.
அன்பர்ந்தவர்களே, நமது மன்றாட்டுகளை எல்லாம் அர்ப்பணிக்கின்ற நேரம் இது. நம்பிக்கையோடு கேளுங்கள், ஆசிர்வாதத்தை பெற்றுக்கொள்வீர்கள் என்ற மனநிலையோடு நமக்கு தேவையான மன்றாட்டுகளை எல்லாம் நமது ஆண்டவருடைய திருப்பாதத்தில் பிரதிசபஸ்தியார் வழியாக அர்ப்பணிப்போம். அன்பு தந்தையே இறைவா, என் திருச்சபை மீது உமது அருள் ஆசையை நிறைவாய் தங்கச் செய்யும். குறைகளை நிறைவாக்கி புனித செபஸ்தியாரை போல் உம் திட்டம் நிறைவேற்றிட, உம் மக்களை இறை ஒளியில் நாளும் வழி நடத்திட திருத்தந்தை பிரான்சிஸ், எம் ஆயர் அந்தோனி சாமி பீட்டர், அவர் குருக்கள், துறவியர்கள், பொது நிலையினர் அனைவரையும் இறைவாய் ஆசீர்வதித்திட வேண்டும் என்று இறைவா உம்மை மன்றாடுகின்றோம். உம் வரும் காலம் பலமானதாய் இருக்கும், உம் நம்பிக்கை வீண் போகாது என்று உறுதியளித்த எம் இறைவா, எம் நாட்டு தலைவர்களின் சகிப்புத்தன்மை மென்மேலும் வளர்ந்திடவும், மக்களின் நலத்திட்டங்கள் அனைத்து தரப்பு மக்களையும் குறிப்பாக வாழ்வாதாரங்கள் இழந்து தவிக்கும் ஏழை எளிய மக்களுக்கு சென்று அடையவும் அனைவரும் நலமுடன் வாழ வேண்டும் என்று இறைவா உம்மை மன்றாடுகின்றோம். கேளுங்கள், உங்களுக்கு கொடுப்பேன் என்று அன்பின் இறைவா, பல்வேறு இடங்களிலிருந்தும் இங்கு வர முடியாமலும் தங்கள் விண்ணப்பங்கள் நிறைவேற வேண்டும் என்றும் இங்கு வந்துள்ள ஒவ்வொரு மகனுக்காகவும் வேண்டுகிறோம். அனைவரையும் உமது ஆசீரால் நிரப்போம். அவர்களின் விண்ணப்பங்களை நீர் அறிவீர். அன்று பலருக்கு உதவியது போல இன்றும் இம்மக்களின் விண்ணப்பம் உம் விண்ணக அருளால் நிறைவடைய வேண்டும் என்று இறைவா உம்மை மன்றாடுகின்றோம். நலமளிக்கும் இறைவா, புதிய தொற்று நோயின் தாக்குதலிலிருந்து எங்களை காத்தருளும். மருத்துவர்கள் முதல் கடைநிலை ஊழியர்கள் வரை இந்த சேவையில் சிறப்புடன் செயல்பட வரம் தாரும். தொற்று நோயினால் பாதிக்கப்பட்டவர்களின் மனதாலும் உடலாலும் சோர்ந்து போகாமல் காத்தருளும். அனைத்து மக்களும் உடல் நலமும் உள்ள நலமும் மனநலமும் பெற்று மகிழ்வோடு வாழ உமது நிறையருளை பொழிந்தருளும். தொற்று நோயின் பாதுகாவலரான புனித செபஸ்தியாரின் பரிந்துரை மூலம் புதிய தொற்று நோய் அதிகம் பரவாமல் இருக்க அருள் தர வேண்டி இறைவா உம்மை மன்றாடுகின்றோம். நமது தனிப்பட்ட கருத்துக்களுக்காக மௌனமாக ஜெபிப்போம். அன்பின் பரலோக பிதாவே, உம்மை போற்றுகிறோம், வாழ்த்துகிறோம், உம்மை ஆராதிக்கிறோம், உமக்கு நன்றி செலுத்துகின்றோம். எங்களுக்கு தேவையான மன்றாட்டுகளை எல்லாம் உம்முடைய திருப்பாதத்தில் அர்ப்பணித்திருக்கிறோம் ஆண்டவரே. இவை அனைத்தையும் நீர் ஏற்றுக்கொண்டு எங்களை ஒவ்வொருவரையும் நிறைவாக ஆசீர்வதித்து வழிநடத்த வேண்டும் என்று எங்கள் ஆண்டவரும் திருமாரமாக இயேசு கிறிஸ்து வழியாக உம்மை மன்றாடுகின்றோம். Thank you.
എന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. സർവജരാചരങ്ങളും സമുചിതമായി അങ്ങയെ വാഴ്ത്തു.
പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും പ്രവർത്തനത്താലും അങ്ങ് പ്രപഞ്ചം ഉജ്ജീവിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യുന്നു. സൂര്യോദയം മുതൽ അസ്തമയം വരെ നിർമ്മലമായൊരു ബലി അങ്ങേ നാമത്തിനർപ്പിക്കപ്പെടേണ്ടതിന് ഒരു ജനത്തെ ഒരുമിച്ചു കൂട്ടുന്നതിൽ നിന്ന് അങ്ങ് വിരമിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവേ, താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, വിശുദ്ധീകരിക്കാനായി അങ്ങേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ തിരുമുൽക്കാഴ്ചകൾ അതേ ആത്മാവാൻ പവിത്രമാക്കാൻ കനിയടമേ. അങ്ങനെ ഇവ അങ്ങേ ദിവ്യപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടത്തെ കൽപ്പന അനുസരിച്ച് ഈ ദിവ്യരഹസ്യങ്ങൾ ഞങ്ങൾ ആഘോഷിക്കുന്നു. എന്തെന്നാ, അവിടം ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് മുറിച്ച് തന്റെ ശിഷ്യന്മാർ കൊടുത്തുകൊണ്ടരുൾ ചെയ്തു. എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാലിത് നിങ്ങൾക്കു വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എന്റെ ശരീരമാകുന്നു. തിരുക്കുമാരന്റെ ശരീര രക്തങ്ങളാൽ പരിപോഷിതരായും അവിടുത്തെ പരിശുദ്ധാത്മാവാൽ പരിപൂരിതരായും ഞങ്ങൾ ക്രിസ്തുവിൽ ഒരു ശരീരവും ഒരാത്മാവുമായി തീരാൻ അനുഗ്രഹിക്കണമേ.
അവിടുന്ന് ഞങ്ങൾ അങ്ങേക്കുള്ള നിധ്യമായ ഒരു കാണിക്കയായി തീർക്കുമാറാകട്ടെ. അങ്ങനെ അങ്ങേ തിരഞ്ഞെടുക്കപ്പെട്ടവരോടുത്ത് അവകാശം ഞങ്ങൾ ലഭിക്കാൻ ഞങ്ങൾക്കും ലഭിക്കാൻ ഇടയാക്കണമേ. വിശ്വ ദൈവമാതാവായ ഏറ്റവും പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യോസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും മഹിമേറിയ രക്തസാക്ഷികളോടും ഈ ദിനത്തിന്റെ വിശുദ്ധനും ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനുമായ വിശുദ്ധ സെബസ്റ്റ്യാനോസിനോടും എല്ലാ വിശുദ്ധനോടും ഒത്ത് അങ്ങേ സന്നിധിയിലുള്ള ഇവരുടെ നിരന്തര മാധ്യസ്ഥാൽ സഹായം കൈവരുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ അനുരഞ്ജനത്തിന്റെ ഈ ബലി സർവലോകത്തിന്റെയും ശാന്തിയും രക്ഷയും പരിപോഷിപ്പിക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അംഗീദാസനായ ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പായോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ പീറ്റർ അബീർ മെത്രാനോടും മെത്രാന പദവിയിലുള്ളവരോടും വൈദികീണത്തോടും അങ്ങ് നേടിയെടുത്ത സകല ജനങ്ങളോടുമൊത്ത് ഈ ഭൂമിയിൽ തീർത്ഥാടനം ചെയ്യുന്ന അങ്ങേ സഭയെ വിശ്വാസത്തിലും സ്നേഹത്തിലും ഉറപ്പിക്കാൻ കഴിയണമേ. അങ്ങേ തിരുമുമ്പിൽ നിൽക്കാൻ അങ്ങ് തിരുവുള്ളമായ ഈ കുടുംബത്തിന്റെ അപേക്ഷകൾ ദയാപൂർവ്വം കേട്ടുകൊള്ളണമേ. കാരണവാനായ പിതാവേ, എല്ലായിടത്തും ചിതറിക്കിടക്കുന്ന അങ്ങേ എല്ലാ മക്കളെയും അങ്ങയിലേക്ക് ദയാപൂർവ്വം ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ പ്രതികളഞ്ഞ സഹോദരരെയും അങ്ങയെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയ എല്ലാവരെയും അങ്ങേ രാജ്യത്തിൽ ദയാപൂർവ്വം പ്രവേശിപ്പിക്കണമേ. അവിടെ ഞങ്ങൾ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ ആയിരിക്കുന്നതോടൊപ്പം അങ്ങേ മഹത്വത്താൽ നിത്യമായി സംതൃപ്തരാക്കപ്പെടുമെന്നും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. എന്തെന്നാൽ ഞങ്ങൾ കർത്താവായ ക്രിസ്തു വഴിയാണല്ലോ സകല നന്മകളും അങ്ങ് ലോകത്തിന്റെ മേലിൽ വർഷിക്കുന്നത്. Thank you.
വരെ നിങ്ങളെ വിടുവിത്ത് എങ്ങൾ വാഴ്നാടിൽ അമൈതിയെ കരുവിടനുള്ളമ്മയെ മന്ത്രാടുകോ ഉമതിരക്കത്തിന് ഉതവിയ நாங்கள் பாவத்திலிருந்து எப்போதும் விடுதலை பெற்று யாதொரு கலக்கவும் இன்றி நலமாயிருப்போமாக நாங்கள் எதிர்நோக்கியிருக்கும் பேரின்பத்திற்காகவும் எமீப்பராக இயேசு கிறிஸ்துவின் வருகைக்காகவும் காத்திருக்கின்றோம். Thank you.
திருமண ஓலை. நமது பங்கு தாமஸ் ரோஸ் ரேணுகா, இவர்களது மகன் வில்சன் தாமஸுக்கும், ஒலவக்கோட் பங்கு முண்டூரில் வசிக்கும் கிளமன்ஸ் மார்கரெட் ரோசாலி இவர்களது மகள் மாகி கிளமன்ஸுக்கும் திருமணமானது நிச்சயிக்கப்பட்டுள்ளது. இது முதல் ஓலை. இந்த திருமணத்தில் ஏதாவது விக்கனங்கள் இருந்தால் என்னிடம் அறிவிக்க வேண்டியது உங்களது கடமையாகும். പ്രിയമുള്ളവരെ, ഇന്ന് ആണ്ടവട്ടം മൂന്നാമത്തെ ഞായറാഴ്ചയാണ്, നമ്മുടെ തിരുനാളാണ് എന്ന് എല്ലാവർക്കും തന്നെ അറിയാം. തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ഈ ഓൺലൈനിലൂടെ യൂട്യൂബിലൂടെ നിങ്ങളെവരെയും അറിയിക്കുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥത്താൽ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും സമൃദ്ധമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുനാളിൻ്റെ ആശംസകൾ നേരുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ലോക്ക്ഡൗണാണ് എന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാം. എന്നിരുന്നാലും ദേവാലയം തുറന്നിരിക്കും, വന്ന് പ്രാർത്ഥിച്ച് ചെല്ലാവുന്നതാണ്. കൂട്ടമായി വരാതിരിക്കുവാനും പ്രാർത്ഥിച്ച് ഉടൻ തന്നെ തിരിച്ചു പോകുവാനുമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇവിടെ അവിടെ അവിടെ നിന്നുകൊണ്ടിരിക്കാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്നുള്ളതും ഓർമ്മപ്പെടുത്തുന്നു. മറ്റുള്ളവർ വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുക, ഉടൻ തന്നെ തിരിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കണമെന്നുള്ളതും ഏവരെയും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ജനപങ്കാളിത്തമില്ലാതെ വാഹനത്തിൽ വിശുദ്ധിൻ്റെ രൂപം എഴുന്നള്ളിച്ച് മൂന്നാം ദിവസം പോകുന്നത് പോലെ പ്രദക്ഷിണമുണ്ടാകും. എല്ലാവരും അവിടെ അവിടെ നിന്നുകൊണ്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമായിട്ടും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സുദിനത്തിൽ പലർക്കും നന്ദി പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രദറിനെ പ്രത്യേകിച്ച് നന്ദി അറിയിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി ഞാൻ നോക്കുന്നുണ്ട്, കൂടുതലായി ജോലിയാണ് ബ്രദറിന്. ബ്രദറിന് പ്രത്യേകിച്ച് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ സിസ്റ്റേഴ്സിനും നന്ദി അറിയിക്കുകയാണ്. അലങ്കാരങ്ങളും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നമുക്ക് വേണ്ടി നൽവിധത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സിസ്റ്റേഴ്സ്. പ്രത്യേകിച്ച് എല്ലാ സിസ്റ്റേഴ്സിനും ഓർക്കുന്നു, എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ സാക്രിസ്റ്റ്യൻ ചാൾസിനും ബാബുവിനും അതേപോലെ ഡൊമിനിക്കിനും പ്രത്യേകിച്ച് നന്ദി അറിയിക്കുന്നുണ്ട്. പാരിഷ് കൗൺസിൽ അംഗങ്ങൾ എല്ലാവർക്കും, പ്രത്യേകിച്ച് സെക്രട്ടറിക്കും വൈസ് പ്രസിഡന്റിനും അതുപോലെ എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി അറിയിക്കുന്നു. ഡെക്കറേഷൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന യൂത്തിലുള്ള കുട്ടികൾക്ക് പ്രത്യേകിച്ച് നന്ദി. അതുപോലെ തന്നെ കൊയർ അംഗങ്ങൾക്ക് പ്രത്യേകിച്ച് നന്ദി അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും വിളിച്ചപ്പോൾ വരികയും നെൽവിധത്തിലെ കൊയറുകൾ പാടി എല്ലാവരും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് അവർ നയിക്കുകയും ചെയ്തു. കൊയറംഗങ്ങൾ എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി പറയുന്നു. ലൈറ്റ് ആൻഡ് സൗണ്ടിന്
നേതൃത്വം നൽകി അവർക്ക് പ്രത്യേകിച്ച് നന്ദി അറിയിക്കുന്നു. അതുപോലെ ക്ലീനിങ്ങിനായിട്ട് വന്ന അമ്മമാർക്ക് പ്രത്യേകിച്ച് നന്ദി. കുത്തുപ്പുള്ളി അതുപോലെ തന്നെ പുതുപ്പാളയത്തിലുള്ള എല്ലാ സഹോദരങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ കോവിഡ് കാലഘട്ടത്തിൽ, ഈ ലോക്ക്ഡൗണിൻ്റെ കാലഘട്ടത്തിൽ ഓരോ കാര്യങ്ങളിലും പ്രത്യേകിച്ച് ജാഗരൂകരായിരുന്നു കൊണ്ട് ഈ തിരുനാൾ കഴിയുന്നത്ര വിധത്തിൽ നമുക്ക് നല്ല വിധത്തിൽ ഭംഗിയാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നാളെ രാവിലെ കൊടിയിറക്കമുണ്ടായിരിക്കും. അതിലും പങ്കെടുക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനായിട്ട് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ജയവിപ്പുമാഹ ആണ്ടവരെ ഞങ്ങൾ ഉൾക്കൊണ്ടെന്ന ദ്രോണം എങ്ങളെ കാത്തരുമാറുമായി വേണ്ടുകിറോ മറൈ സാക്ഷി അനവത സംസ്യാരനപരിതര എന്ത മനവലമയും അതൊഴിയത്തിൽ നമ്പിക്കുകയും പാടുകൾ വെറ്റിയെയും തന്നതോ അതേ മനവലമേ ഞങ്ങളും അടയുമാം. ഏങ്ങളാണ്ടവരാകിയ ക്രിസ്തു വഴിയാകുമായി മന്ത്രാടുകിറോ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ഈശ്വരത്തിലെ ഹൃദയമേ പരിശുദ്ധ ദേവമാതാവേ പരിശുദ്ധ പിതാവേ പരിശുദ്ധ സെബസ്ത്യാനോസേ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.